ഇപ്പൊ മോഡലിംഗിലാണെങ്കിലും ആങ്കറിംഗിലാണെങ്കിലും എന്തിനേറെ പറയുന്നു, നമ്മുടെ ഒക്കെ ഡെയിലി ലൈഫില് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണല്ലേ സ്മൈൽ. എന്റെ ഈ സ്മൈൽ ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കണം എന്ന് ഞാൻ വിചാരിച്ചു കിടക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലമായി. സോ സ്മൈൽ ഡിസൈനിങ്ങിന് പറ്റിയ ബെസ്റ്റ് ആയിട്ടുള്ള പ്ലേസിൽ ഞാൻ ഇപ്പോഴാണ് എത്തിപ്പെടുന്നത്. അപ്പൊ ഈ ക്ലിനിക്കിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നേരിട്ടറിയാം. ഡേറ്റ് ഓഫ് ബർത്തും കൂടി ഒന്ന് ആഡ് ചെയ്തോളൂ. അപ്പൊ രജിസ്ട്രേഷൻ കഴിഞ്ഞു മാം, ഇരുന്നോളൂ, നമുക്ക് വാക്കിംഗ് അപ്പോയിന്റ്മെന്റ് ആണ്, നെക്സ്റ്റ് വിളിക്കും ഡോക്ടർ. താങ്ക് യു. പല ഡോക്ടറുടെ യൂട്യൂബ് ചാനലിലെ വീഡിയോസാണ് ഇപ്പോൾ ടി വിയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ആക്ച്വലി ഈ വീഡിയോസ് കണ്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നത്. നല്ല ചാനലാണ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല കേട്ടോ. സ്വർണ മാം കേറിക്കോളൂ കേട്ടോ. അങ്ങനെ ടോക്കൺ കിട്ടി, നമ്മളിതേ അകത്തേക്ക് കയറാൻ പോവുകയാണ്. ഡോക്ടർ തോമസ് തന്നെയാണ് നമ്മളെ ഇപ്പോഴാ വെൽക്കം ചെയ്തിരിക്കുന്നത്. ആദ്യമായിട്ടാണ് ഞാൻ പല്ലിൻ്റെ ഒരു പ്രശ്നത്തിന് വരുന്നത് കേട്ടോ. കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഡോക്ടർ കാര്യങ്ങളൊക്കെ വളരെ വിശദമായിട്ട് എനിക്ക് പറഞ്ഞു തന്നു. ഇപ്പം സ്മൈൽ ഡിസൈനിങ്ങിൻ്റെ കാര്യത്തിന് തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ആണ് ഇപ്പോൾ ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഭാഗ്യശാൽ പല്ലിന് കേടോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം ഇനി ബാക്കി പ്രോസസ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പം നമ്മൾ പോകാൻ പോകുന്നത് എക്സ്റേ എടുക്കാനാണ്. ഇപ്പം എക്സ്റേ എടുക്കാൻ പോകുമ്പോൾ തന്നെ എല്ലാവർക്കും ചെറിയൊരു ടെൻഷൻ ഉള്ളിലുണ്ടാവും, വാതിലൊക്കെ അടച്ചിട്ടുണ്ട്. ഈ ഒരു പ്രോസസ്സ് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ പല്ലിൻ്റെ വേരിൻ്റെയും അല്ലെങ്കിൽ പല്ലിൻ്റെ നിലവിലെ സ്ഥിതി എന്താണെന്നുള്ളതൊക്കെ നമുക്ക് വിശദമായിട്ട് അറിയാൻ പറ്റും. സോ ഇവിടെ ഒരു സ്റ്റാഫാണ് എന്നെ അതിനിപ്പോൾ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ ഒരു പ്രോസസ്സിലൂടെ എൻ്റെ പല്ലിൻ്റെ നിലവിലുള്ള സ്ഥിതിയെ കുറിച്ചിട്ടൊക്കെ വളരെ വിശദമായിട്ട് തന്നെ മനസ്സിലാക്കാൻ പറ്റി. അപ്പോൾ അടുത്തതായിട്ട് നമ്മളിത് സ്കാനിങ് 3D സ്കാനിങ് മെഷീനിലേക്കാണ് പോകുന്നത്. അവിടെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത് ഡോക്ടർ നിത്യയാണ്, നമ്മുടെ ഡോക്ടർ വൈഫ് തന്നെയാണ്. ഈ പല്ലിൻ്റെ ക്ലിയർ ആയിട്ടുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ ഇനി നിലവിൽ ചെയ്യാൻ പോകുന്ന പ്ലാൻസും കാര്യങ്ങളൊക്കെയാണ് ഞങ്ങൾ സംസാരിച്ചത്. അപ്പോൾ ഈ ഒരു 3D സ്കാനിങ് പ്രോസസ്സിലൂടെ എൻ്റെ പല്ല് നല്ല ക്ലിയർ ആയിട്ടൊക്കെ കാണാൻ സാധിച്ചു. എന്തൊക്കെയാണ് അതിൻ്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇനി ഏതൊക്കെ പ്ലാൻസിലൂടെ നമുക്കത് ബെറ്റർ ആക്കാൻ പറ്റും എന്നൊക്കെയാണ് ഈ ഒരു പ്രോസസ്സിൽ എനിക്ക് അറിയാൻ കഴിഞ്ഞത്. പല്ലിൻ്റെ മൂവ്മെൻറ്റ്സും അതുപോലെ തന്നെ സ്മൈൽ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവുന്ന ഒരു റിസൾട്ടും ഒക്കെ ഡിജിറ്റലിയാണ് ഇപ്പോൾ അവരെന്നെ കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എൻ്റെ പല്ലിനെ കുറിച്ച് തന്നെയാണ്. ഡോക്ടർ തോമസും ഡോക്ടർ നിത്യയും കൂടെ കൂടിയിട്ട് പല പ്രൊസീജിയേഴ്സിനെ കുറിച്ചൊക്കെയാണ് എന്നോട് ഇപ്പോൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പലതരത്തിലുള്ള ഓപ്ഷൻസും ഒക്കെയാണ് ഡിസ്ക്രൈബ് ചെയ്യുന്നത്. ഒപ്പം എൻ്റെ കുറേ ഡൗട്ട്സും ഇവരിപ്പോൾ ക്ലിയർ ചെയ്ത് തരുന്നുണ്ട്. പുതിയ പല മെഷീൻസിനെ കുറിച്ചും ഒക്കെ ഒരു നോളജ് എനിക്ക് ഇവരുടെ അടുത്ത് നിന്ന് കിട്ടി. സ്മൈൽ കറക്റ്റ് ചെയ്യാൻ വന്നിട്ട് വേറെ വല്ല രോഗം കൂടി ഇനി പിടിച്ചിട്ട് പോകുമെന്ന് എനിക്ക് കുറച്ച് ഡൗട്ടും പേടിയൊക്കെ ഉണ്ടായിരുന്നു. കാരണം പലതരത്തിലുള്ള ഡിവൈസസ്സാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് എത്രത്തോളം സേഫ്റ്റി ആയിരിക്കും നമുക്ക് എന്നുള്ള ഡൗട്ടായിരുന്നു ആദ്യം മൈൻഡിൽ വന്നത്. സോ ആ ഡൗട്ടൊക്കെ എനിക്ക് ക്ലിയർ ചെയ്തത് ഇവിടുത്തെ ഒരു സ്റ്റാഫ് തന്നെയാണ്. ഇവിടുത്തെ ഡിസ്ഇൻഫെക്ഷൻ പ്രോസസ്സാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്റ്റെറിലൈസേഷൻ പ്രോട്ടോക്കോൾസ് യൂസ് ചെയ്തുകൊണ്ടാണ് ഇവിടുത്തെ ഡിവൈസസ്സൊക്കെ ഇത്രയും ക്ലീൻ ആൻഡ് നീറ്റ് ആക്കുന്നത്. പാക്ഡ് സ്റ്റെറിലൈസേഷനും UV-ray സ്റ്റെറിലൈസേഷനും അതുപോലെ തന്നെ ഓട്ടോ ക്ലേവിങ്ങിൻ്റെ ഒക്കെ ഒരു പ്രോസസ്സാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. സോ ഈ ഒരു ക്ലിനിക്കിൽ ഒരു ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത് ഇവിടുത്തെ ഒരു ലേസർ മെഷീനാണ്. സോ ഡോക്ടർ തോമസ് അതിനെക്കുറിച്ച് വളരെ വിശദമായിട്ടാണ് എനിക്ക് പരിചയപ്പെടുത്തി തന്നത്. ബേസിക്കലി ഇത് ഒരു നമുക്കിപ്പോൾ സ്മൈൽ ഡിസൈനിങ്ങിലാണെങ്കിൽ പോലും ഇപ്പോൾ ഗംസിൻ്റെ പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഇത് കൂടുതൽ ഉപയോഗിക്കുന്നത്.
അപ്പോൾ ഗംസ് കൂടുതലുണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ, ചെറിയ ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ ആ ഇൻഫെക്ഷൻസ് മാറ്റാൻ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ടെൻഷൻ അടിക്കുമ്പോൾ ഉണ്ടാകുന്ന ഈ ആഫ്തസ് അൾസേഴ്സ് ഒക്കെ, അൾസറൊക്കെ വേദന ഭയങ്കരമാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പ്രത്യേകിച്ച് ഇപ്പോൾ ആങ്കറൊക്കെ ആണ്, വായിക്കാത്ത രണ്ട് അൾസർ ഉണ്ടെങ്കിൽ ഇപ്പോൾ വർത്തമാനം പറയുമ്പോൾ ഒന്നും ശരിയാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇത് വന്നു കഴിഞ്ഞാൽ നമുക്ക് അത് അവിടെ അടിച്ചു കഴിഞ്ഞാൽ, ഈ ലേസർ അവിടെ അടിച്ചു കഴിഞ്ഞാൽ ആഫ്റ്റർ സൾസറിൻ്റെ പെയിനും കുറയും, പെട്ടെന്ന് ഹീലാവുകയും ചെയ്യും. അപ്പോൾ അതിനൊന്ന്. പിന്നെ അതുപോലെ തന്നെ യാത്രയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ജോയിൻറ്റിന് വേദന വരുന്നവരുണ്ട്, അപ്പോൾ അതിന് വേണ്ടിയുള്ള സ്പെഷ്യൽ ലേസേഴ്സ് എന്ന് പറയുക, അതൊക്കെ ഹീലിംഗ് ലേസേഴ്സാണ്. പിന്നെ ട്രീറ്റ്മെൻറ്റ് ലേസേഴ്സ് ആയിട്ട് ഉപയോഗിക്കുന്നതാണ്, ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഗം കൂടുതലാണെങ്കിൽ അല്ലെങ്കിൽ ഒരു പല്ലിൻ്റെ അകത്ത് ചില ലാസ്റ്റ് പല്ലൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര വേദനയായിട്ട് വരുന്ന ഒത്തിരി പേര്, അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇത് വെച്ച് നമുക്ക് ആ ആബ്സസ് മുഴുവൻ റിമൂവ് ചെയ്യാം, അതിൻ്റെ മുകളിലുള്ള ടിഷ്യൂസ് റിമൂവ് ചെയ്യാം. അതൊക്കെ പണ്ട് ബ്ലേഡ് വെച്ച് കട്ട് ചെയ്ത് സർജറി ആയിട്ടാണ് കരുതി, ഇപ്പോൾ ആ സർജറിയുടെ ആവശ്യമില്ല, ലേസർ വെച്ച് കരിച്ച് കളയാം, അതിനാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ബ്ലൂ ലേസറാണ് ഉപയോഗിക്കുന്നത്, അപ്പോൾ ഇത് ഫാസ്റ്ററാണ്, ഹീലിംഗ് മച്ച് മോർ എഫക്റ്റീവാണ്, തൊട്ടടുത്തുള്ള സെൽസിനെ ഒന്നും നമ്മൾ ഡിസ്റ്റർബ് ചെയ്യാത്തതുകൊണ്ട് അത് പെട്ടെന്ന് ഹീൽ ചെയ്യും. മറ്റേതെന്ന് പറഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ തൊട്ടടുത്തുള്ള സെൽസ് അല്ലെങ്കിൽ അതിൻ്റെ തൊട്ടടുത്തുള്ള ടിഷ്യൂസ് ഒക്കെ ഡാമേജ് ആവും, ഇതാകുമ്പോൾ ആ ഡാമേജ് വരാതെ. ചെറുപ്പം പറഞ്ഞ പോലെ തന്നെ കുറെ പേർക്കുള്ള ഒരു കൺസേൺ കൂടി ആയിരിക്കും, പെയിൻ വരുമോ ലേസേഴ്സ് ഒക്കെ യൂസ് ചെയ്യുന്നതൊക്കെ, അപ്പൊ അതിലെങ്ങനെ ഇത് വർക്ക് ചെയ്യുന്നത്? ഈ ലേസറിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ലെയർ ബൈ ലെയർ ആണ് ഇത് കട്ട് ചെയ്യുന്നത്. മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്യുക അല്ലെങ്കിൽ ഇതിന് മുമ്പ് ഉണ്ടായിരുന്ന ലേസേഴ്സാണ്, അത് ടച്ച് ചെയ്യുന്ന ലേസേഴ്സായിരുന്നു. ഇത് ടച്ച് ചെയ്യുന്നില്ല, ശരിക്കും പറഞ്ഞാൽ തൊടുന്നു പോലുമില്ല, നമ്മുടെ ഈ ടിഷ്യൂസിലൊന്നും തൊടുന്നില്ല. അപ്പോൾ ബേസിക്കലി ലേസർ വെച്ച് തൊടാതെ കട്ട് ചെയ്യുന്നതാണിത്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യത, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു സാധനം അതിനകത്തേക്ക് തൊടുന്നില്ലല്ലോ, നമ്മുടെ ടിഷ്യൂലൊന്നും തൊടുന്നില്ല. രണ്ട്, ഇൻഫെക്ഷൻ കുറയ്ക്കാനുള്ള സാധ്യത. മൂന്ന്, ഹീലിംഗ് ഫാസ്റ്റർ ആവും. അപ്പോൾ പെയിൻ കുറയ്ക്കാനുള്ള ഒരു ഡിവൈസാണ് ശരിക്കും. അങ്ങനെ ഞാൻ ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് എടുക്കാം എന്നുള്ള തീരുമാനത്തിൽ തന്നെ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മുടെ ഫസ്റ്റത്തെ ഒരു പ്രൊസീജിയേഴ്സ് ഒക്കെ ഇതുവഴി കഴിഞ്ഞിട്ടുണ്ട്. സാധാരണ ഒരു ക്ലിനിക്കിൽ പോവുക എന്നുള്ള ഒരു ഫീലിങ്സിൻ്റെ ഒക്കെ അപ്പുറത്തേക്ക് ഒരു ഫാമിലിയുടെ അടുത്ത് പോയി നമ്മൾ നമ്മുടെ കൺസേൺസ് ഒക്കെ പറഞ്ഞ് നമ്മുടെ ഡൗട്ട്സൊക്കെ ക്ലിയർ ചെയ്ത് അല്ലെങ്കിൽ അവരൊരു പ്രശ്ന പരിഹാരം തരുന്ന ഒരു ഫീലായിരുന്നു എനിക്ക് ഇവിടെ വന്നിട്ട് കിട്ടിയത്. ഡോക്ടർ, നെച്ചുപാടം ഡെന്റൽ ക്ലിനിക്കിൽ നിന്ന് ഐ ഹാഡ് എ ഗ്രേറ്റ് എക്സ്പീരിയൻസ്. സോ, കൊച്ചി മറൈൻ ഡ്രൈവിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഒരു ക്ലിനിക്കിലേക്ക് നിങ്ങൾക്ക് വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്റ്റിൽ വിളിച്ച് ഇപ്പം തന്നെ അപ്പോയിൻമെൻറ്റ് ഫിക്സ് ചെയ്യും.